ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി കാണിക്കുന്നത് മുറുക്കാണ്. പലതരം മുറുക്കുകളും നമുക്ക് അവൈലബിൾ ആണ്. പൊട്ടിയ നുറുക്കുണ്ട്, പൊട്ടാത്ത നുറുക്കുണ്ട്, അരിമുറുക്കുണ്ട്, അതുപോലെ തന്നെ കടലപ്പൊടി വെച്ചിട്ടുള്ള മുറുക്കുകളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അരിമുറുക്കാണ്. പക്ഷേ ഇതിൽ അരിപ്പൊടി മാത്രമല്ല, വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടരാം കേട്ടോ. അപ്പോൾ നമുക്ക് മുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കുതിർത്ത് വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ പിളർന്നിട്ടുള്ള ഒരു ഉഴുന്നാണ്, മുഴുവൻ ഉഴുന്ന് അത് ഉപയോഗിക്കാം. അപ്പോൾ അതൊന്ന് നമുക്ക് ആദ്യം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ ഉഴുന്ന് വറുക്കുന്നതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളിതെടുത്ത് കടിക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്ന പോലെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഇത് കുറച്ചിങ്ങനെ തണുത്ത പോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് പോയിട്ട് ഈ ഒരു ഉഴുന്ന് നന്നായിട്ട് ഇങ്ങനെ മുറുകിയിട്ട് കടിക്കുമ്പോൾ ഒരു പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കും. അത് രണ്ടിൻ്റെ പാകം. പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നന്നായിട്ട് ബ്രൗൺ കളറാവൊന്നും വേണ്ട. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വെറ്റി ഈ ഒരു പരുവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മാറ്റിയിട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇത് നമ്മൾ അരിപ്പയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. എത്ര പൊടിഞ്ഞാലും കുറച്ച് തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു മുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തരിയൊന്നും പാടില്ല. അപ്പോൾ അതിനാണ് ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി, നമ്മൾ നൂലപ്പം അല്ലെങ്കിൽ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം കറുത്ത എള്ള്, അതുപോലെ തന്നെ ഒരു 1/4 മുതൽ 1/2 ടീസ്പൂണോളം നമ്മളിതിലേക്ക് അയമോദകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കായം പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഇത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പുട്ടിനൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പിടിക്കുമ്പോൾ അതൊരു കട്ടയാവും. അതുപോലെ തന്നെ നമ്മളിത് ഉടച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് അതുപോലെ തന്നെ ഉടഞ്ഞു പോവും വേണം. അങ്ങനത്തെ ഒരു ടൈപ്പ് വേണ്ടത് നമുക്കിപ്പോൾ കണ്ടില്ല. അതേപോലെ കട്ടിയാവുന്നുണ്ട്, അതുപോലെ തന്നെ ഉടച്ചെടുക്കുമ്പോൾ അത് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ സാധാരണ പച്ചവെള്ളം, തണുത്ത വെള്ളമല്ല എന്നാൽ ചൂട് വെള്ളമല്ല, ഒരു നോർമൽ വാട്ടർ ഉണ്ടാവുമല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതൊരു 1/2 കപ്പ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടികളുടെ വ്യത്യാസം അനുസരിച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവിനും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ചിലത് നന്നായിട്ട് വെള്ളം ആവശ്യം വരുന്ന പൊടികളുണ്ടാവും, ചിലത് കുറച്ച് വെള്ളം ആവശ്യമാവും. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു 1/2 കപ്പും ഏകദേശം 1 ടേബിൾ സ്പൂണോളം അധികം വെള്ളം എടുത്തിട്ടാണിത് കുഴച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ റൗണ്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല മുറുക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിന് പൊട്ടി പോകാൻ പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇത്ര 1/2 കപ്പും 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചുമ്പോൾ എനിക്ക് പാകത്തിനുള്ള കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും കുഴച്ച് നോക്കുക. ഇനിയിപ്പോൾ അഥവാ വെള്ളം കൂടുകയാണെങ്കിൽ കുറച്ച് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു നൂലപ്പത്തിൻ്റെ അച്ചിൽ ആ സ്റ്റാർ എന്നുള്ള ചിഹ്നം വരുന്നതാണ് ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം തിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീഴുന്നത് അതിലേക്ക് പൊട്ടി വീണോളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ കത്രിക കൊണ്ട് വെട്ടിക്കൊടുക്കുക അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ തിരിക്കുന്ന സമയത്ത് ഹാൻഡിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പോയിക്കോളും. ഇനി അഥവാ വീഴുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ എണ്ണയിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഒരു 10-20 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ആ ഒരു ഭാഗം മുരിഞ്ഞ് പിന്നെ ഇതിൽ കാണുന്ന ഇപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് അടങ്ങിയിട്ട് നല്ലൊരു ഇതായിരിക്കും. അപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് ഇങ്ങനെ മൊരിയിച്ചിട്ട് അതിൻ്റെ കളർ മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ഒരു കളറാകുമ്പോൾ നിങ്ങൾക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ മുളക് പൊടിയുടെ കളർ അനുസരിച്ചിട്ടും ഇതിൻ്റെ ഈ ഒരു കളർ മാറ്റം വരും കേട്ടോ. ചില നന്നായിട്ട് നിങ്ങൾ മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ നമ്മുടെ മുറുക്കിൻ്റെ കളർ മാറി വരും. അപ്പോൾ എന്തായാലും മുറുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെ നിങ്ങൾ എണ്ണയിൽ ഇട്ടാൽ മതി. ഒരു 30-40 സെക്കൻഡ് ആകുമ്പോഴത്തേനും അത് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അടിപൊളി മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അധികം മുറുക്കമില്ലാത്തൊരു മുറുക്കാണ് കേട്ടോ ഇത്. സാധാരണ മുറുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് അത്ര നല്ല സോഫ്റ്റ് മുറുക്കാണ്, എന്നാൽ കറുമുറ ടൈപ്പിലുള്ളതാണ്. പല്ലിന് ബലക്കുറവുള്ളവർ കഴിക്കാൻ പറ്റിയ അടിപൊളി മുറുക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻസും ഫീഡ്ബാക്സും ഒക്കെ എന്നെ അറിയിക്കാം കേട്ടോ.
അപ്പോൾ ശരി, നമുക്കിനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.